നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു ബിനീഷ് കോടിയേരിയുടെ അറസ്റ്റ്. ലഹരിമരുന്ന് കേസിലെ കള്ളപ്പണ ബിനാമി ഇടപാട് ബിനീഷ് കോടിയേരിക്ക് കർണാടക ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. അറസ്റ്റിലായി ഒരു വർഷം തികയുന്നതിന്റെ തലേ ദിവസമായിരുന്നു ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ ഡിസംബറിലും ഫെബ്രുവരിയിലും വിചാരണ കോടതി ജാമ്യ ഹർജി തള്ളിയതിനെ തുടർന്ന് ഏപ്രിൽ ബിനീഷ് കർണാടക ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. 7.5 മാസത്തിനിടെ 3 ബെഞ്ചുകൾ വാദം കേട്ടെങ്കിലും തീരുമാനമായിരുന്നില്ല. കഴിഞ്ഞ 7-ന് പൂർത്തിയായ വാദത്തിനൊടുവിലാണ് ഹൈക്കോടതി ഇന്നലെ ബിനീഷിന് ജാമ്യം അനുവദിച്ചത്. ലഹരി ഇടപാടിൽ ബിനീഷിന്റെ നേരിട്ടുള്ള പങ്ക് തെളിയിക്കാൻ ഇഡിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് ബിനീഷിന്റെ അഭിഭാഷകർ വാദിച്ചു. പുറത്തിറങ്ങിയാൽ തെളിവ് നശിപ്പിക്കുമെന്ന് ഇഡിയും ചൂണ്ടിക്കാട്ടി ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കുകയും ചെയ്തു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കേസിൽ 4-ാം പ്രതിയാണ് ബിനീഷ് കോടിയേരി. ലഹരിക്കടത്ത് കേസ് പ്രതി കൊച്ചി സ്വദേശി മുഹമ്മദ് അനൂപ് ബിനീഷിന്റെ ബിനാമിയാണെന്നാണ് ഇഡിയുടെ കുറ്റപത്രത്തിൽ പറയുന്നത്. ബിനീഷ് അനൂപിനെ മറയാക്കി നടത്തിയ മയക്കുമരുന്ന് ഇടപാടുകളിലൂടെ സമ്പാദിച്ച വൻതുക നിരവധി ബിസിനസ്സുകളിൽ നിക്ഷേപിച്ച് വെളുപ്പിച്ചെടുത്തതെന്നാണ് ഇഡിയുടെ കുറ്റപത്രത്തിലുള്ളത്. ലഹരിക്കടത്ത് കേസിലെ പ്രതികളുമായി ബിനീഷ് ബന്ധം സ്ഥാപിച്ചത് കള്ളപ്പണം വെളുപ്പിക്കാനാണെന്നും ഇഡി കോടതിയിൽ വാദിച്ചു. എന്നാൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ കുറ്റപത്രത്തിൽ ബിനീഷിനെ പ്രതി ചേർക്കാത്തതുകൊണ്ട് എൻഫോഴ്സ്മെന്റിന്റെ കേസ് നിലനിൽക്കില്ലെന്നായിരുന്നു ബിനീഷിന്റെ അഭിഭാഷകരുടെ വാദം. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ഗുരുകൃഷ്ണകുമാർ, രഞ്ജിത് ശങ്കർ എന്നിവരാണ് ബിനീഷിനായി കോടതിയിൽ ഹാജരായത്. കോടിയേരി ബാലകൃഷ്ണന്റെ മകനായതുകൊണ്ട് തന്നെ വേട്ടയാടുകയാണെന്നും ലഹരി ഇടപാട് കെട്ടിച്ചമച്ചതാണെന്നുമാണ് ബിനീഷ് വാദിച്ചത്. ഇഡി അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും കെട്ടിച്ചമച്ച കഥകൾ അന്വേഷണ ഏജൻസികൾ പ്രചരിപ്പിക്കുകയാണെന്നും ബിനീഷ് കോടതിയിൽ പറഞ്ഞിരുന്നു. അക്കൗണ്ടിലെത്തിയത് നേരായ കച്ചവടത്തിലെ ലാഭം മാത്രമാണെന്നും വാദിച്ചു. ലാഭവിഹിതത്തിലെ ആദായ നികുതി കൃത്യമായി അടച്ചതാണ്. ഇഡിക്ക് ഇത് ബോധ്യപ്പെടാത്തത് രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ടാണെന്ന് ബിനീഷ് ആരോപിച്ചു. എന്നാൽ ബിനീഷിന്റെ ലഹരി ഇടപാടിൽ കൃത്യമായ പങ്കുണ്ടെന്നായിരുന്നു ഇഡിയുടെ വാദം. പച്ചക്കറി കച്ചവടം കൊണ്ട് 6 കോടി അക്കൗണ്ടിലെത്തുമോ എന്നും ഇഡി തുറന്നടിച്ചു. കടുത്ത ഉപാധികളോടെയാണ് എന്നാൽ ബിനീഷിന് ജാമ്യം നൽകിയിരിക്കുന്നത്. കോടതിയുടെ അനുമതിയില്ലാതെ രാജ്യം വിടരുത്. വിചാരണ കോടതി എപ്പോൾ വിളിച്ചാലും ഹാജരാകണം. സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാനും പാടില്ല. 5 ലക്ഷം രൂപയുടെ 2 ആൾജാമ്യം നൽകണം. 1 വർഷത്തിനുശേഷം നാട്ടിലേക്ക് മടങ്ങുകയാണെങ്കിലും ബിനീഷിനെതിരെ അന്വേഷണം കൂടുതൽ ബലപ്പെടുത്താനാണ് ഇഡിയുടെ ഇനിയുള്ള നീക്കം. ഡ്രൈവർ അനിക്കുട്ടൻ, ബിസിനസ് പങ്കാളി അരുൺ എന്നിവർ പലതവണ വിളിപ്പിച്ചിട്ടും ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടില്ല. മയക്കുമരുന്ന് കേസിൽ പരപ്പന അഗ്രഹാര ജയിലിലുള്ള മുഹമ്മദിന് പണം എത്തിച്ചിരുന്നത് ഇരുവരുമാണെന്നാണ് ഇഡിയുടെ കുറ്റപത്രത്തിൽ പറയുന്നത്. അനിക്കുട്ടനെയും അരുണിനെയും ചോദ്യം ചെയ്താൽ ലഹരി ഇടപാടിലെ രഹസ്യങ്ങൾ പുറത്തുവരുമെന്ന കണക്കുകൂട്ടലിലാണ് ഇഡി. അക്കൗണ്ടിലെത്തിയ 3.25 കോടിയുടെ ഉറവിടം വെളിപ്പെടുത്താൻ ബിനീഷിന് കഴിഞ്ഞിരുന്നില്ല. പ്രതി ചേർത്തിട്ടില്ലെങ്കിലും ബിനീഷിനെതിരായ NCB അന്വേഷണം നടക്കുന്നുണ്ട്. രാജ്യം വിട്ട് പോകരുതെന്നാണ് കോടതിയുടെ ഉപാധി. എന്നാൽ ഇനിയും ബിനീഷിനെ അറസ്റ്റ് ചെയ്യാനും ചോദ്യം ചെയ്യാനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. കുരുക്കുമുറുക്കി മുന്നോട്ട് പോകാനാണ് ഇഡിയും തീരുമാനിച്ചിരിക്കുന്നത്. ബിനീഷിന് ജാമ്യം ലഭിച്ചു എന്ന് പറഞ്ഞ് ആഘോഷിക്കേണ്ട. കൃത്യമായ തെളിവുകളോടെ ഇഡി കുരുക്കുമുറുക്കാനുള്ള ശക്തമായ നീക്കങ്ങളാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.